നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പാകിസ്ഥാന് കടം കൊടുക്കുന്ന ഓരോ രാജ്യങ്ങൾ, കടം കൊടുത്തു കഴിഞ്ഞ ഓരോ രാജ്യങ്ങൾ അത് തിരികെ കിട്ടും എന്ന ഒരു ഉറപ്പുമില്ലാതെ ഇപ്പോൾ തിരികെ പണം ചോദിച്ചിരിക്കുകയാണ്. തിരികെ കിട്ടും എന്ന് യാതൊരു ഉറപ്പുമില്ല, അതുകൊണ്ട് തന്നെയാണ് പണം തിരിച്ച് ചോദിക്കുന്നത്. തിരികെ കിട്ടുമെന്ന് ഉറപ്പുള്ള ഒരു സിറ്റുവേഷനിൽ ആരും പണം തിരികെ ചോദിക്കാറില്ല, അത് താനേ കൊടുത്തോളും. ഇന്ത്യയോട് ആരും കടം ചോദിക്കേണ്ട കാര്യമില്ല, സാമ്പത്തിക നിലയിൽ ഭദ്രത തന്നെയാണ്. ചൈനയ്ക്ക് പോലും സാമ്പത്തികപരമായിട്ട് ഇത്രയേറെ വ്യാപാര യുദ്ധം ഉണ്ടായിട്ട് പോലും അവരുടെ അസ്തിത്വത്തിന് കോട്ടം നൽകുന്ന അല്ലെങ്കിൽ കോട്ടം തട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല. ഒരുപക്ഷെ പോയേക്കാം. പാകിസ്ഥാൻ്റെ അവസ്ഥ അങ്ങനെയല്ല, യുദ്ധ ടാങ്കുകളും മറ്റും വാങ്ങുന്നത് പോലും കടം ചോദിച്ചുകൊണ്ടാണ്. ഏത് രാജ്യമാണ് കടം കൊടുക്കാൻ തയ്യാറുള്ളത്, അവിടുന്ന് ആക്രി സാധനങ്ങൾ പോലും പിറക്കാൻ പാകിസ്ഥാന് യാതൊരു മടിയുമില്ല. ആ രീതിയിലേക്ക് അടപ്പതിച്ച് കഴിഞ്ഞിരിക്കുകയാണ് ഇമ്രാൻഖാൻ, അതിന് യാതൊരു സംശയവുമില്ല. യു എൻ സുരക്ഷാ സമിതിയിൽ പാകിസ്ഥാന് കുടരൂതിയ ചൈനയ്ക്ക് ഇപ്പോൾ സമാനമായ ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ തികച്ചും യാദൃച്ഛികം മാത്രമാണ്. പാകിസ്ഥാൻ്റെ ഇപ്പോഴത്തെ നിലവിലെ കടം മൊത്തത്തിൽ 600,000 കോടി ഇന്ത്യൻ രൂപയ്ക്ക് സമാനമായിട്ടുള്ള കടമാണ് പാകിസ്ഥാനിലുള്ളത്. അതിങ്ങനെ വർദ്ധിച്ചു വരും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. വായ്പ ബാങ്കിൽ നിന്നെടുക്കുമ്പോൾ കടത്തിന് മേൽ കടം പെരുകി ജപ്തി ഭീഷണിയിലേക്ക് പോകുന്ന രീതിയിലേക്ക് ഈ രാജ്യത്തിന് ആരെങ്കിലും ജപ്തി ചെയ്തുകൊണ്ട് പോകുമോ എന്നുള്ള ഒരു സംശയത്തിൽ മാത്രമാണ് ഇപ്പോഴത്തെ അവസ്ഥയുള്ളത്. അന്താരാഷ്ട്ര വിമാന സർവീസുകളെല്ലാം തന്നെ പാകിസ്ഥാൻ റദ്ദാക്കിയിരിക്കുകയാണ്. ഇനി എയർഫീൽഡിൽ ഒരു വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്ന സാധ്യതകൾ കുറവാണ്. അവിടെ നിന്നൊരു വിമാനം, പാകിസ്ഥാൻ്റെ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിൽ നിന്ന് ഒരു വിമാനവും ഇനിയിപ്പോൾ പൊങ്ങിപ്പോകാനുള്ള സാധ്യത കുറവാണ്. കാരണം കഴിഞ്ഞ സാമ്പത്തിക വർഷം തന്നെ പാകിസ്ഥാൻ വിമാന കമ്പനികൾക്കുണ്ടായ നഷ്ടം അത് മൊത്ത ആഭ്യന്തര ഉൽപ്പാദനത്തിൻ്റെ 80% പണം ഉപയോഗിച്ചാൽ പോലും നികത്താൻ കഴിയില്ല എന്നാണ് പാകിസ്ഥാൻ സർക്കാർ പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ. കണക്കുകൾ പുറത്തേക്ക് വരുന്നതേ ഉള്ളൂ. എന്നിരുന്നാലും സ്ഥിതിവിവര കണക്കനുസരിച്ച് അതീവ രൂക്ഷം തന്നെയാണ് അവിടുത്തെ അവസ്ഥ എന്നുള്ളത് ഒരു കൊച്ചു കുഞ്ഞിനു പോലും അറിയാവുന്നൊരു അവസ്ഥ തന്നെയാണ്. ഇപ്പോൾ യു കെ പണം തിരികെ ചോദിച്ചിരിക്കുകയാണ്. 600 കോടി രൂപ തിരികെ ചോദിച്ചിരിക്കുകയാണ്. മറ്റ് പ്രമുഖ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും അതുപോലെ വേൾഡ് ബാങ്കിൽ നിന്നും ഒക്കെ നിലവിൽ എടുത്ത പണം, പാകിസ്ഥാന് നിലവിൽ കൊടുത്തിരിക്കുന്ന പണമൊക്കെ അത് തിരികെ ചോദിച്ചിരിക്കുന്നത് അതിൻ്റെ പലിശ തിരികെ ചോദിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നിലവിൽ പാകിസ്ഥാന് പിടിച്ചു നിൽക്കണമെങ്കിൽ പോലും 125 കോടി US ഡോളർ അത്യാവശ്യമായിട്ട് അവർക്ക് വേണ്ട ഒരു സാഹചര്യമാണ്. അവിടുത്തെ സാമ്പത്തിക പ്രതിസന്ധി ഒരു പരിധിവരെയെങ്കിലും, പക്ഷേ അതൊന്നും കൊണ്ട് പാകിസ്ഥാൻ്റെ കടം തീരുന്നില്ല. ലോകത്തിലെ ഏറ്റവും വലിയ കടക്കെണിയിൽപ്പെട്ട രാജ്യം പാകിസ്ഥാനായി മാറിയത് എങ്ങനെ? ഒന്നും അല്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്തെങ്കിലുമൊക്കെ കാരണമില്ലാതെ പാകിസ്ഥാൻ ഇത്രയധികം തിരിച്ചടികൾ വരത്തില്ല. യുദ്ധക്കൊതി പാകിസ്ഥാൻ്റെ ഏറ്റവും വലിയ ഒരു സവിശേഷത തന്നെയാണ്. ഇമ്രാൻഖാൻ എന്ന ഭരണാധികാരിക്ക് മുമ്പും അദ്ദേഹത്തിന് ശേഷം, അദ്ദേഹം അധികാരത്തിൽ വന്നതിന് ശേഷവും പാകിസ്ഥാൻ ഉണ്ടായ വ്യത്യാസം എന്താണെന്നുള്ളതിനെ കുറിച്ചാണ് ഇൻസൈഡ് പരിശോധിക്കുന്നത്. ഇമ്രാൻഖാൻ വരുന്നതിന് മുമ്പ് പാകിസ്ഥാന്റെ മൊത്തം കടം എന്ന് പറയുന്നത് $420 മില്യൺ ആയിരുന്നു എങ്കിൽ ഇപ്പോൾ അത് ഇരട്ടിയിലധികം വന്നിരിക്കുകയാണ്. ഏകദേശം ഇമ്രാൻഖാൻ വരുന്നതിന് മുമ്പ് 2.2 ലക്ഷം കോടി ഇന്ത്യൻ രൂപയ്ക്ക് സമാനമായിട്ടുള്ള അവസ്ഥയായിരുന്നു പാകിസ്ഥാൻ്റെ പൊതുകടമെങ്കിൽ അത് 2.5 ലക്ഷം കോടി കഴിഞ്ഞുകൊണ്ട് ഇപ്പോൾ വേണമെങ്കിൽ 3.5 ലക്ഷം എന്ന് പറയാം, 6 ലക്ഷം കോടി ഇന്ത്യൻ രൂപയിലേക്ക് സമാനമായി എത്തിയിരിക്കുന്നു ഇമ്രാൻഖാൻ അധികാരം ഏറ്റതിന് ശേഷം. അപ്പോൾ ഇമ്രാൻഖാനാണ് പാകിസ്ഥാൻ്റെ സന്തുലിതാവസ്ഥ നശിപ്പിച്ചത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഇമ്രാൻഖാൻ അല്ല പാകിസ്ഥാനെ തകർത്തത്. വർഷങ്ങളായിട്ടുള്ള ഭീകരവാദത്തിന് കുഴലൂതുന്ന പ്രവർത്തനം ഏറ്റവും ഒടുവിൽ കരിമ്പട്ടികയിൽ FATF ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് കൊടുത്തിരിക്കുന്ന സ്ഥിതിവിവര കണക്കനുസരിച്ച് കരിമ്പട്ടികയിൽ പാകിസ്ഥാനെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു അവസ്ഥ. ഇനി പാകിസ്ഥാന് ഒരു രാജ്യത്തു നിന്നും കടമെടുക്കാൻ പറ്റത്തില്ല, വ്യവസായം ചെയ്യാൻ പറ്റത്തില്ല, എക്സ്പോർട്ട് ചെയ്യുന്ന കാര്യം പോലും സംശയമാണ്. ചുരുക്കി പറഞ്ഞാൽ എങ്ങനെ പാകിസ്ഥാൻ ജീവിക്കും, ഇതൊരു വലിയ ചോദ്യമാണ്. ഇന്ത്യക്ക് അതൊരു ചോദ്യമൊന്നുമല്ല. കാരണം ഇന്ത്യയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന രാജ്യം എങ്ങനെ ജീവിക്കുമെന്ന് ഇന്ത്യക്ക് അറിയേണ്ട കാര്യമില്ല. പക്ഷേ പാകിസ്ഥാനിൽ ജീവിക്കുന്ന നല്ലവരായ വിശ്വാസികളായ ജനങ്ങൾ, അവരുടെ കാര്യം കുറച്ച് കഷ്ടത്തിൽ തന്നെയാണ്. അവരുടെ പ്രതിസന്ധി ലോകരാജ്യങ്ങൾ എങ്ങനെ പരിഹരിക്കും? ഭരണാധികാരികളും ഭീകരവാദികളും കൂടെ ചേർന്ന് മുച്ചോടും മുടിച്ച ഒരു രാജ്യം, അവിടുത്തെ 17 കോടി ജനങ്ങൾ നിസ്സഹായരാണ്. അവരുടെ അവസ്ഥ അങ്ങേയറ്റം പരിതാപകരമാണ്. ഓരോ രാജ്യങ്ങളും തിരികെ കടം ചോദിക്കുന്നു. അതിൽ UK ആണ് മുന്നിട്ട് നിൽക്കുന്നത്.
യുണൈറ്റഡ് കിങ്ഡത്തിന് പാകിസ്ഥാൻ കൊടുക്കാനുള്ള കടം വലിയ തോതിൽ തന്നെയാണ്. 1,000 കോടി US ഡോളർ ഔദ്യോഗികമായിട്ട് പാകിസ്ഥാൻ ഒരു വർഷം കൊടുക്കാൻ, ഏകദേശം 1,000 കോടി US ഡോളറോളം ഔദ്യോഗികമായി പാകിസ്ഥാന് കൊടുക്കേണ്ടതായിട്ടുള്ള സ്ഥിതിക്ക് 600 കോടി US ഡോളർ അത്രയും രൂപയാണ് പാകിസ്ഥാന് കൊടുക്കേണ്ടത് എന്ന് പറയുമ്പോൾ ആ സംഖ്യ കേട്ടാൽ തന്നെ ലോകം ഞെട്ടും. ഇത്രയും വലിയ തുക. അപ്പോൾ പാകിസ്ഥാന്റെ മൊത്തം കടം എന്ന് പറയുന്നത് 600 crore US ഡോളർ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക്, ക്ഷമിക്കണം, US ഡോളർ അല്ല US റുപ്പി, ഇന്ത്യൻ റുപ്പിക്ക് സമാനമായിട്ടുള്ളൊരു അവസ്ഥ. അത്രയും കോടി രൂപ കൊടുക്കേണ്ട ഒരു അവസ്ഥ ഇംഗ്ലണ്ടിന് ആവശ്യമായിട്ട്, പെട്ടെന്ന് കൊടുക്കേണ്ട ആവശ്യത്തിലേക്ക് ഇംഗ്ലണ്ട് ആവശ്യപ്പെടുകയാണ്. ഞങ്ങളുടെ രാജ്യത്തിലേക്ക് തിരിച്ച് അതിൻ്റെ വായ്പ അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു വിഷയം തന്നെയാണ്. കടക്കെണിയിൽ വന്നുകൊണ്ട് എയർലൈൻസ് പൂട്ടിക്കുകയാണ് പാകിസ്ഥാൻ. അത് മാത്രമല്ല, പാകിസ്ഥാന്റെ ഔദ്യോഗികമായിട്ടുള്ള പല ഫാക്ടറികളും പല ബിസിനസ് സംരംഭങ്ങളും നിർത്തിവെച്ചിരിക്കുന്നു. എന്നിട്ടും യുദ്ധക്കുതി മൂത്തിരിക്കുകയാണ്. UN പൊതുസഭയെ അഭിമുഖീകരിച്ചുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാകിസ്ഥാനെതിരെ വ്യക്തമായ നയം പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ഭീകരതയ്ക്ക് ഇന്ത്യയോടൊപ്പം നിൽക്കാൻ കഴിയുന്ന രാജ്യങ്ങൾ, കാരണം ഭീകരതയുടെ പ്രഭവ കേന്ദ്രം പാകിസ്ഥാനാണ് ഈ ലോകത്ത് എന്ന് പറഞ്ഞാൽ പോലും അത്ഭുതമില്ല. ഒട്ടനവധി ഭീകര കേന്ദ്രങ്ങളാണ് പാകിസ്ഥാനിലുള്ളത്. പ്രമുഖരായ പല ഭീകര സംഘടനകളും, പാകിസ്ഥാനിലെ പ്രമുഖർ എന്ന് പറയാൻ പറ്റത്തില്ല, കുപ്രസിദ്ധരായ പല ഭീകര സംഘടനകളും ലോകത്ത് പാകിസ്ഥാനിൽ തന്നെയാണുള്ളത്. നിൽക്കക്കള്ളിയില്ലാതെ ജനങ്ങൾ അവിടെ നിന്ന് പോകാൻ പോലും കഴിയാത്തൊരവസ്ഥ. ഒരു ഫ്ലൈറ്റ് കയറി ദുബായിലോ മറ്റു സ്ഥലങ്ങളിലേക്കോ പോകാൻ പോലും കഴിയാത്തൊരവസ്ഥ, അല്ലെങ്കിൽ പലായനം ചെയ്യാൻ കഴിയാത്ത അവസ്ഥ, ഇന്ത്യയിലേക്ക് വരാൻ കഴിയാത്തൊരവസ്ഥ. ഇന്ത്യയിലേക്ക് വരാൻ ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് ഏതാനും ആളുകൾ വന്നിരിക്കുകയാണ്. കടത്തിന് മേൽ കടം പെരുകി വരുന്ന പാകിസ്ഥാനിലെ ആളുകൾക്ക്, അപ്പോൾ അവിടുത്തെ ജനങ്ങളുടെ ബാങ്ക് നിക്ഷേപം പോലും മരവിപ്പിക്കുന്ന അവസ്ഥയിലേക്കും ആണ് പാകിസ്ഥാന്റെ സർക്കാർ പുതിയ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്നത്. ഈ നിർദ്ദേശങ്ങളനുസരിച്ച് പാകിസ്ഥാനിലെ ജനങ്ങൾ നിക്ഷേപിച്ചിരിക്കുന്ന, ബാങ്കിൽ നിക്ഷേപിച്ചിരിക്കുന്ന തുക അത് ഫ്രീസ് ചെയ്യിപ്പിച്ചുകൊണ്ട് അത് പാകിസ്ഥാൻ പണത്തിലേക്ക്, അല്ലെങ്കിൽ ഫണ്ടിലേക്ക്, നമ്മൾ ഈ ദുരിതാശ്വാസ ഫണ്ട് എന്ന് പറയുന്നത് പോലെ പാകിസ്ഥാന്റെ ഔദ്യോഗിക ഫണ്ടിലേക്ക് പോവുകയാണ് യുദ്ധം ചെയ്യാൻ. ഇന്ത്യക്കെതിരെയും അല്ലെങ്കിൽ ഇന്ത്യയുടെ നയങ്ങൾക്കെതിരെ കശ്മീർ വെട്ടിപ്പിടിക്കാൻ, ഇതൊക്കെയാണ് പാകിസ്ഥാന്റെ നയങ്ങൾ. സ്വന്തം രാജ്യം അപ്രത്യക്ഷമായാലും കശ്മീരിൻ്റെ ഭാഗം പിടിച്ചെടുത്തുകൊണ്ട് അതിനെ പാകിസ്ഥാൻ എന്ന് പറയാൻ നാണവും മാനവും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് ഇമ്രാൻഖാൻ പോകുമ്പോൾ അതിനെ പരിതാപകരമെന്നാണോ അല്ലെങ്കിൽ ഭ്രാന്തെന്നാണോ തലയ്ക്ക് വെളിവില്ലാത്തതാണോ എന്താണ് പറയേണ്ടത് എന്ന് ഇൻസൈഡിന് അറിയത്തില്ല. പക്ഷേ ഒരു കാര്യം ഇൻസൈഡ് വ്യക്തമാക്കുന്നു. ഞാൻ എൻ്റെ ഒരു നിരീക്ഷണം അനുസരിച്ച് പറയുന്നത്, പാകിസ്ഥാനിൽ ഇനി സാമ്പത്തിക പ്രതിസന്ധി അല്ല സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ പാകിസ്ഥാനിൽ അരാജകത്വവും അല്ലെങ്കിൽ കൊടും ഭീകരത കൊണ്ട് പാകിസ്ഥാൻ ഒരു ഭീകരതയുടെ പ്രളയം പാകിസ്ഥാനിലെ ജനങ്ങളെ ആഴ്ത്തിയിരിക്കുകയാണ്. ഇതിനെ സഹായിക്കാൻ എന്തെങ്കിലും ഫണ്ടിങ് ലോക ജനങ്ങൾ ചെയ്യും, അല്ലെങ്കിൽ ലോക വ്യാപാര സംഘടനകളോ മറ്റോ ചെയ്യുമോ, അതോ പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യത്തിനെ ഇനി ഒരു ഭീകര രാജ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട്, ഒരുപക്ഷെ പാകിസ്ഥാൻ ഭീകര രാജ്യം തന്നെയാണ്, അത്തരത്തിൽ പ്രഖ്യാപിക്കുമോ എന്ന രീതിയിലേക്കാണ് ഇനിയിപ്പോൾ കാര്യങ്ങൾ പോകുന്നത്.